നമസ്കാരം, സിറ്റി വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അജിത് അയിരൂർ. പ്രധാന വാർത്തകൾ. കാർഷിക മേഖലയ്ക്കും പ്രാദേശിക വികസനത്തിനും കേന്ദ്ര ബഡ്ജറ്റിൽ കൂടുതൽ തുക അനുവദിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ധനമന്ത്രി കെ എം മാണി. മന്ത്രി കെ എം മാണിക്ക് ഡോക്ടർ ജോസഫ് മാർത്തോമാ മെത്രാപ്പൊലീത്തയുടെ പിന്തുണ. ആരോപണങ്ങൾ കാര്യമാക്കേണ്ടതില്ലെന്നും ആരോപണങ്ങൾ ഉന്നയിച്ചവർ വ്യക്തമായ തെളിവുകൾ നൽകാതെ നെട്ടോട്ടമോടുകയാണെന്നും മെത്രാപ്പൊലീത്ത. ചരിത്ര പ്രസിദ്ധമായ മാരാമൺ കൺവെൻഷന് സമാപനമായി. റാന്നി ഹിന്ദുമത പരിഷത്തിന് തുടക്കമായി. ശിവഗണായ ബലായ സ്വാമികൾ ഉദ്ഘാടനം ചെയ്തു. വിശദമായ വാർത്തകളിലേക്ക്. കാർഷിക മേഖലയ്ക്കും പ്രാദേശിക വികസനത്തിനും കേന്ദ്ര ബഡ്ജറ്റിൽ കൂടുതൽ തുക അനുവദിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ധനമന്ത്രി കെ എം മാണി. സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങൾ രേഖാമൂലം പ്രധാനമന്ത്രിയെയും കേന്ദ്ര ധനമന്ത്രിയെയും അറിയിച്ചിട്ടുണ്ടെന്ന് കെ എം മാണി പറഞ്ഞു. ഏറ്റവും കൂടുതൽ വിദേശ നാണ്യം നേടിത്തരുന്ന സംസ്ഥാനങ്ങളാണ് ഗുജറാത്തും കേരളവും. എന്നാൽ അതിനനുസരിച്ചുള്ള പരിഗണന കേരളത്തിന് ലഭിക്കുന്നില്ലെന്നും കെ എം മാണി കുറ്റപ്പെടുത്തി. മലയോര തീരപ്രദേശ വികസനത്തിനും മുന്തിയ പരിഗണന കേരളം പ്രതീക്ഷിക്കുന്നതായും ധനമന്ത്രി കെ എം മാണി പറഞ്ഞു. ധനമന്ത്രി കെ എം മാണിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ കാര്യമാക്കേണ്ടതില്ലെന്ന് ഡോക്ടർ ജോസഫ് മാർത്തോമാ മെത്രാപ്പൊലീത്ത. ആരോപണങ്ങൾ ഉന്നയിച്ചവർ വ്യക്തമായ തെളിവുകൾ നൽകാതെ നെട്ടോട്ടമോടുകയാണെന്നും ഡോക്ടർ ജോസഫ് മാർത്തോമാ മെത്രാപ്പൊലീത്ത പറഞ്ഞു. കെ എം മാണിയുടെ നേതൃത്വത്തിൽ ആവിഷ്കരിച്ച് സർക്കാർ നടപ്പിലാക്കുന്ന കാരുണ്യ പോലുള്ള ജീവകാരുണ്യ പദ്ധതികൾ സമൂഹത്തിൽ ഒട്ടേറെ പേർക്ക് ഗുണകരമായി തീർന്നിട്ടുണ്ടെന്നും ഡോക്ടർ ജോസഫ് മാർത്തോമാ മെത്രാപ്പൊലീത്ത പറഞ്ഞു. കെ എം മാണിയുടെ 50 വർഷത്തെ പൊതുജീവിതവും അതിലൂടെ കേരളത്തിനുണ്ടായ നേട്ടങ്ങളെയും വിസ്മരിക്കരുതെന്നും മെത്രാപ്പൊലീത്ത പറഞ്ഞു. ആരോപണങ്ങൾ കെ എം മാണിക്ക് ഹൃദയവേദന ഉണ്ടാക്കിയിട്ടുണ്ട്. ഹൃദയമുള്ളവർക്കേ അത് മനസ്സിലാവുകയുള്ളൂവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എസ് ബി ടി പത്തനംതിട്ട ഗ്രാമീണ സ്വയം തൊഴിൽ പരിശീലന കേന്ദ്രത്തിൽ 18 മുതൽ നടക്കുന്ന നെറ്റിപ്പട്ട നിർമ്മാണ പരിശീലനത്തിന് 18-നും 45-നും മധ്യ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. ഫോൺ നമ്പർ 0468-22-7024. കൂടുതൽ വാർത്തകൾ ഇടവേളയ്ക്ക് ശേഷം. പെർഫെക്റ്റ് ഡയഗ്നോസ്റ്റിക് സെന്റർ ഓൺ മെയിൻ റോഡ്, പെരുമ്പഴ, റാന്നി. ബ്രാഞ്ച് അറ്റ് സെൻട്രൽ ജംഗ്ഷൻ, വടശ്ശേരിക്കര. ക്വാളിറ്റി കൺട്രോൾ ബൈ CMC വെല്ലോർ. ക്ലിനിക്കൽ ബയോകെമിസ്ട്രി ലാബ് ആൻഡ് ക്ലിനിക്കൽ പാത്തോളജി ലാബ് വിത്ത് മോസ്റ്റ് മോഡേൺ സൊഫിസ്റ്റിക്കേറ്റഡ് എക്യുപ്മെന്റ്സ് ഫോർ ഫാസ്റ്റ്, ആക്യുറേറ്റ് ആൻഡ് റിലയബിൾ റിസൾട്ട്സ്. The executive test package just for ₹950. Lipid profile and blood sugar just for ₹300. Perfect lab. Accurate, affordable, fast and impressive services. We trust in Perfect Diagnostic Center. വാർത്തകൾ തുടരുന്നു. മനുഷ്യന്റെ ബലഹീനതയിൽ ദൈവം മനുഷ്യരെ കാത്തുകൊള്ളുമെന്ന് ദക്ഷിണാഫ്രിക്കൻ ബിഷപ്പ് സിഫോ ഡിസിൽവ പറഞ്ഞു. 120th മാരാമൺ കൺവെൻഷൻ സമാപന യോഗത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. മാരാമൺ പമ്പാമണൽപ്പുറത്ത് നടന്നു വന്ന ആത്മീയ വർഷത്തിന് സമാപനമായി 8 ദിവസങ്ങളിലായി ഈ വചനകൂടാരത്തിലേക്ക് ഒഴുകിയെത്തിയത് ലക്ഷങ്ങളാണ്. വചനങ്ങൾ മനസ്സിൽ പുതിയൊരു പരിവർത്തനത്തിന്റെ പാത വെട്ടിത്തെളിക്കുവാൻ ഈ വചനകൂടാരത്തിൽ നടന്ന വചനപ്രഘോഷണങ്ങൾക്ക് കഴിഞ്ഞു. ഒരേ മനസ്സോടെ അനുദപിക്കുന്ന ഹൃദയവുമായി പ്രത്യാശയോടെ ആത്മീയ കൂട്ടായ്മയിൽ പങ്കെടുത്തവർ സ്വദേശികളും വിദേശികളുമായി ആയിരക്കണക്കിന് ആളുകളാണ്. മനുഷ്യന്റെ ബലഹീനതയിൽ ദൈവം നമ്മെ കാത്തുകൊള്ളുമെന്നും മനുഷ്യൻ അന്തസത്തകളെ പുനഃസ്ഥാപിക്കുവാൻ ദൈവം നമ്മുടെ ചിന്തകളിലും പ്രവൃത്തികളിലും ഇടപെട്ടുകൊണ്ട് തളരാതെ നമ്മെ കാത്തുകൊള്ളുമെന്നും ദക്ഷിണാഫ്രിക്കൻ ബിഷപ്പ് സിഫോ ഡി സിൽവ പറഞ്ഞു. Where the stripping of dignity of people is the order of the day. The mission of Jesus, therefore, is the mission of restoring dignity. And because it is the mission of Jesus,
It is also the mission of the church. 120th മാരാമൺ കൺവെൻഷന്റെ സമാപന യോഗത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. തോമസ് മാർ തിമോത്തിയോസ് എപ്പിസ്കോപ്പ അധ്യക്ഷനായിരുന്നു. ഡോക്ടർ ജോസഫ് പർത്തോമ മെത്രാപ്പൊളിത്ത മുഖ്യ സന്ദേശം നൽകി. ഇവിടെ 120 വർഷമായി ഇവിടെയുള്ള ആറന്മുള ക്ഷേത്രത്തിന്റെ അടുത്തുള്ളതായ ഒരു ചെറിയ മണത്തിട്ടയിലാണ്. ചെറുപ്പുഴ മണത്തിട്ടയുടെ അത്രയും വലിപ്പം ഇല്ലായിരുന്നു അന്ന് അമൃത മണത്തിട്ട നമ്മൾ മാരാമൺ കൺവെൻഷൻ ആരംഭിച്ചത്. ആ മാരാമൺ കൺവെൻഷൻ ആരംഭിച്ചതായുള്ള കാലഘട്ടത്തിൽ അതിന്റെ ശക്തീകരണം ഇതായിരുന്നു. വിദേശത്തു നിന്ന് ധാരാളം മിഷണറിമാർ വന്ന് അവരുടേതായിരിക്കുന്ന ഉപദേശങ്ങളൊക്കെ പ്രചരിപ്പിക്കുവാനായിട്ട് തുടങ്ങി. ഒരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള മലങ്കരയിലുള്ള ക്രിസ്ത്യാനികളെ മറ്റ് വിശ്വാസ സമൂഹത്തിലേക്ക് പരിവർത്തനം ചെയ്യുവാനായിട്ടുള്ള വലിയ ശ്രമമുണ്ടായി. ഡോക്ടർ ഫിലിപ്പോസ് മാർ ക്രിസോസ്റ്റം വലിയ മെത്രാപ്പൊലിത്ത, ഡോക്ടർ സക്കറിയാസ് മാർ തിയോഫിലോസ് അവരൻ മെത്രാപ്പൊലിത്ത, മാർത്തോമ സഭയിലെ എപ്പിസ്കോപ്പമാർ, വൈദികർ ആന്റോ ആന്റണി എം പി, ജോസ് കെ മാണി എം പി, എം എൽ എ മാരായ മാത്യു ടി തോമസ്, രാജു എബ്രഹാം എം എൽ എ, മുൻ എം എൽ എ മാരായ മാലത്ത് സരളാദേവി, എ പത്മകുമാർ, ജോസഫ് ബൂശേരി, സി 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 എ പ്രസിഡന്റ് മാത്യു ജോർജ് ചുനക്കര, വിക്ടർ ടി തോമസ് തുടങ്ങിയവർ സംബന്ധിച്ചു. സിറ്റി ന്യൂസ്, റാന്നി. കേരളത്തിലെ മാറി വരുന്ന ഓരോ സർക്കാരുകളും നടപ്പിലാക്കി വരുന്ന പ്രവർത്തനങ്ങളുടെ പിന്നിലും ശ്രീനാരായണ ഗുരുദേവന്റെ ആശയങ്ങൾ, അതിന്റെ പിന്നിലെ ഓജസ്സും ശക്തിയുമായി ഇന്നും നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണെന്ന് റവന്യൂ മന്ത്രി അടൂർ പ്രകാശ് പറഞ്ഞു. 20th മാടമൺ ശ്രീനാരായണ കൺവെൻഷൻ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിലെ മാറി വരുന്ന ഓരോ സർക്കാരുകളും നടപ്പിലാക്കി വരുന്ന പ്രവർത്തനങ്ങളുടെ പിന്നിലും ശ്രീനാരായണ ഗുരുദേവന്റെ ആശയങ്ങൾ, അതിന്റെ പിന്നിലെ ശക്തിയും ഓജസ്സുമായി ഇന്നും നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണെന്ന് റവന്യൂ മന്ത്രി അടൂർ പ്രകാശ് പറഞ്ഞു. ഇന്ന് മാറി മാറി വരുന്ന സർക്കാരുകൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഓരോ പ്രവർത്തനങ്ങളുടെ പിന്നിലും ശ്രീനാരായണ ഗുരുദേവന്റെ ഒരു നൂറ്റാണ്ടിന് അപ്പുറത്തുള്ള ആശയങ്ങൾ, അതിന്റെ പിന്നിലെ ശക്തിയും ഓജസ്സുമായി ഇന്നും നിറഞ്ഞു നിൽക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. 20th മാടമൺ ശ്രീനാരായണ കൺവെൻഷന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ശ്രീനാരായണീയർ എന്ന നിലയിൽ ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയണമെന്നും സംഘടന കൊണ്ട് ശക്തരാകുന്നതോടൊപ്പം തന്നെ വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുവാനും കഴിയണമെന്നും അപ്പോൾ മാത്രമേ സമൂഹത്തിന്റെ മാറ്റങ്ങൾ ഉൾക്കൊള്ളുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ എന്നുമാണ് ഗുരുദേവൻ അടിവരയേറ്റ് പഠിപ്പിച്ചതെന്നും വിദ്യാഭ്യാസത്തിന് പ്രാമുഖ്യം കൊടുക്കണമെന്ന് ഗുരുദേവൻ പറഞ്ഞതിന്റെ കാരണം ലോകത്തിലുണ്ടാകാൻ പോകുന്ന സാങ്കേതിക മാറ്റങ്ങളിലേക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ പിന്തള്ളപ്പെടുന്ന അവസ്ഥ ഉണ്ടാവാതിരിക്കാനാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംഘടന കൊണ്ട് ശക്തരാകുന്നതോടൊപ്പം തന്നെ വിദ്യ കൊണ്ട് പ്രബുദ്ധരാകണം. വിദ്യ കൊണ്ട് പ്രബുദ്ധരായി എങ്കിൽ മാത്രമേ ഒരു സമൂഹത്തിലെ മാറ്റങ്ങൾ ഉൾക്കൊള്ളുവാൻ കഴിയുകയുള്ളൂ എന്ന് അടിവരയേറ്റ് ഗുരുദേവനാണ് നമ്മൾ പഠിപ്പിച്ചത്. ശ്രീനാരായണ ഗുരുദേവൻ നമ്മൾ ബോധിത്തുന്ന ആ വാക്കുകൾ, ആ വചനങ്ങൾ, അത് ഏറ്റവും അധികം പ്രാവർത്തികമാക്കുവാൻ മുൻകൈ എടുത്തുകൊണ്ട് ശ്രീനാരായണ പ്രസ്ഥാനത്തിന്റെ അമരക്കാരൻ എന്നുള്ള നിലയിൽ പ്രവർത്തിക്കുവാൻ തന്റെ അടുത്തോടുകൂടി പ്രവർത്തിക്കുവാൻ അവസരം ഉണ്ടായ അല്ലെങ്കിൽ ഉണ്ടാക്കിയ മഹാനായ ആർശങ്കർ ഇന്നും നമ്മുടെ മനസ്സുകളിൽ ആരാധനാ പാത്രമായി മാറും. എന്തുകൊണ്ട് കേരളത്തിലെ വന്നോളം ഇങ്ങോളം തലയുയർത്തി നിൽക്കുന്ന ശ്രീനാരായണ പ്രസ്ഥാനങ്ങളും നേതൃത്വത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അത് തുടങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ എടുക്കുന്ന അതിനുള്ള അംഗീകാരം നേടുന്ന സമയത്ത് അംഗീകാരം തന്നാൽ തന്നെ തന്റെ കയ്യിൽ കൊണ്ട് ഒപ്പിടുന്നതിനുള്ള അവസരം ഒരുക്കിയ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ആ സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, തന്നോടൊപ്പമുള്ള തന്റെ മന്ത്രിസഭയിലുള്ള അംഗങ്ങൾ അവരോട് പറഞ്ഞു, എന്റെ സമുദായത്തിലുള്ള ഞാൻ എടുക്കും. എസ് എൻ ഡി പി യോഗം റാന്നി യൂണിയൻ പ്രസിഡന്റ് കെ വസന്തകുമാർ അധ്യക്ഷനായിരുന്നു. എം ജി യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് അംഗം പ്രൊഫസർ സതീഷ് കൊച്ചുപറമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി. കോടുകുളഞ്ഞി ശ്രീനാരായണ വിശ്വധർമ്മ മഠം മഠാധിപതി ബ്രഹ്മശ്രീ ശിവബോധാനന്ദ സ്വാമികൾ അനുഗ്രഹ പ്രഭാഷണം നടത്തി. എസ് എൻ ഡി പി യോഗം റാന്നി യൂണിയൻ സെക്രട്ടറി പി എൻ സന്തോഷ് കുമാർ, എസ് എൻ ഡി പി യോഗം കൌൺസിലർ എബിനമ്പാടി, എസ് എൻ ഡി പി യോഗം അസിസ്റ്റന്റ് സെക്രട്ടറി അനിൽ പി ശ്രീരംഗം, ബോർഡംഗങ്ങളായ വസന്ത് ചിറ്റാർ, വി കെ ശശിധരൻ, പെരുന്നാട് ഗ്രാമപഞ്ചായത്ത് അംഗം ഷൈനു, യൂണിയൻ കൌൺസിലർമാരായ പി എസ് രാജപ്പൻ, അനിൽകുമാർ പുറത്തോട്ട്, കെ ഡി അനിൽകുമാർ, ഓമന പ്രസന്നൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. സിറ്റി ന്യൂസ്, റാന്നി.
13-ാമത് ജ്ഞാനായ കൺവെൻഷൻ ഫെബ്രുവരി 18 മുതൽ 22 വരെ തിരുവല്ല മുനിസിപ്പൽ മൈതാനത്ത് നടക്കും. 18-ാം തീയതി വൈകുന്നേരം 7 മണിക്ക് ആർച്ച് ബിഷപ്പ് കുര്യാക്കോസ് മാർ സെവേറിയസ് വലിയ മെത്രാപ്പൊലീത്ത കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. ഇടവേള. For excellence in education, Cornerstone International School, where stones become gems. Highly qualified teachers, world standard classrooms, thoroughly hygienic washroom facilities, special training for phonics based reading, latest version of smart class system, indoor and outdoor child friendly play materials, bus facilities supervised by assistants and teachers, regular interaction with parents, eco friendly passages with ample space for the children to move around. For excellence in education, raise your child to international level by placing them in good hands at Cornerstone International. Admission started for 2015-16. Cornerstone International School, Udimuda, Rani. വാർത്തകൾ തുടരുന്നു. മതങ്ങൾ മനുഷ്യന്റെ നന്മയെ കരുതിയുള്ളവയാകണമെന്ന് ഇന്ത്യ വീരശൈവ മഹാസഭ മൈലം തിരുമഠ മഠാധിപതി ശ്രീ ശ്രീ ശിവഗണായ ബലായ സ്വാമികൾ പറഞ്ഞു. 69-ാമത് റാന്നി ഹിന്ദുമത മഹാസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മതങ്ങൾ മനുഷ്യന്റെ നന്മയെ കരുതിയുള്ളവയാണെന്ന് ഇന്ത്യ വീരശൈവ മഹാസഭയുടെ മൈലം തിരുമഠ മഠാധിപതി ശ്രീ ശ്രീ ശിവഗണാന ബലായ സ്വാമികൾ പറഞ്ഞു. ക്ഷേത്രങ്ങളിൽ പോയി ദർശനം നടത്തിയതുകൊണ്ട് എല്ലാമായി എന്ന് ചിന്തിക്കുന്നവരുണ്ട്. എന്നാൽ അതുപോരാ, സഹജീവികളെപ്പറ്റി കൂടി ചിന്തിക്കുകയും അവരിൽ ദയവുള്ളവരായി തീരുക കൂടി വേണമെന്ന് ശിവഗണാന ബലായ സ്വാമികൾ പറഞ്ഞു. They have to be kind enough. அன்பு தன்னுடைய நாட்டின் மீது, நம்மளுடைய பாரத தேசம், நம்மளுடைய எல்லா ஸ்டேட், கேரளா, தமிழ்நாடு, நம்ம நாட்டு மேல பற்று இருக்க வேண்டும். ஃபர்ஸ்ட். செகண்ட், மொழி, லாங்குவேஜ். We have to give importance to the language. Third, we have to give importance to the religion. See, by language only, நாம் மொழி பேசுகின்ற பொழுதுதான் அதனுடைய உள்ள அர்த்தம் நம்மளுக்கு தெரியும். கோயிலுக்கு போகிறோம், அங்கே போகிற இடத்துல அந்த கோயில் பூஜை இந்த போல் ஃபங்க்ஷன் நடக்குது, இம்பார்ட்டன்ஸ் சொல்லும் பொழுது வி ஷுட் நோ த லாங்குவேஜ், வி ஷுட் நோ தி இம்பார்ட்டன்ஸ் ஆஃப் த லாங்குவேஜ், தென் ஒன்லி வி கேன் அண்டர்ஸ்டாண்ட் வாட் இட் இஸ். நம்ம அப்போதான் நம்ம புரிஞ்சு கொள்ள முடியும். அதுபோல இது மூணும் இருந்தால்தான் நாடு, மொழி, லாங்குவேஜ், ரிலிஜன், இது மூணும் அவசியம் இருக்க வேண்டும். இது மூணும் அவசியம் இருந்தால்தான் ஒரு மனிதன், ஒரு ஹியூமன் பீயிங் ஒரு நல்லதை அவனால் செய்ய முடியும். 69-ാമത് റാന്നി ഹിന്ദുമത മഹാസമ്മേളനം പമ്പാമണൽപ്പുറത്തെ അയ്യപ്പൻ നഗറിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കാശ്മീർ മുതൽ കന്യാകുമാരി വരെ നീണ്ടുകിടക്കുന്ന ഇന്ത്യയിൽ ധാരാളം മതങ്ങളുണ്ട്. എല്ലാ മതങ്ങളുടെയും ലക്ഷ്യം ഒന്നു തന്നെയാണ്, സാഹചര്യങ്ങളെ രൂപപ്പെടുത്തിയെടുക്കുകയാണ് നാം ചെയ്യേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. അയ്യപ്പ സേവാ സമാജം ജനറൽ സെക്രട്ടറി സ്വാമി അയ്യപ്പദാസ് അധ്യക്ഷനായിരുന്നു. എന്തായാലും ശബരിമലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തനം ആരംഭിച്ച് ശബരിമലയുമായി ബന്ധപ്പെട്ട് തന്നെ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്ന റാന്നി ഹിന്ദുമത കൺവെൻഷൻ ഇന്ന് തിരുവിതാംകൂർ ഹിന്ദുമത ധർമ്മ പരിഷത്തായി മാറിയപ്പോൾ പേരിൽ വന്ന ഒരു ചെറിയ മാറ്റം പ്രവർത്തനത്തിൽ വിപുലീകരണമാണ് അതിൽ കൂടി ഉണ്ടായത് എന്ന് വേണം വിശ്വസിക്കാൻ. SNDP യോഗം ധ്യാനാചാര്യൻ ബ്രഹ്മശ്രീ ശിവബോധാനന്ദ സ്വാമി, രാജു എബ്രഹാം MLA, തിരുവല്ല ഈസ്റ്റ് കോഓപ്പറേറ്റീവ് ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ജയവർമ്മ, ഓൾ ഇന്ത്യ വീരശൈവ മഹാസഭയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി KV ശിവൻ, ട്രാവൻകൂർ അവയവദാന ഫൗണ്ടേഷൻ ചെയർമാൻ റജി താഴ്മൻ, ഹിന്ദുധർമ്മ പരിഷത്ത് ട്രഷറർ TC കുട്ടപ്പൻ നായർ, ഹിന്ദുധർമ്മ പരിഷത്തിന്റെ പ്രസിഡന്റ് PN നീലകണ്ഠൻ നമ്പൂതിരി, പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ ശ്രീനി ശാസ്താംകോവിൽ തുടങ്ങിയവർ സംസാരിച്ചു. സിറ്റിന്യൂസ് റാന്നി. തിരുവിതാംകൂർ ഹിന്ദുധർമ്മ പരിഷത്തിന്റെ ആഭിമുഖ്യത്തിലുള്ള 69-ാമത് റാന്നി ഹിന്ദുമത മഹാസമ്മേളനത്തിന് തുടക്കമായി. 8 ദിവസം നീണ്ടു നിൽക്കുന്ന ആധ്യാത്മിക മത മഹാസമ്മേളനത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് പരിഷത്ത് പ്രസിഡന്റ് PN നീലകണ്ഠൻ നമ്പൂതിരി പതാക ഉയർത്തി.
തിരുവിതാംകൂർ ഹിന്ദുധർമ്മ പരിഷത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന 69-ാമത് റാന്നി ഹിന്ദുമത മഹാസമ്മേളനത്തിന്റെ പമ്പാമണൽപുറത്തെ ശ്രീ ധർമ്മശാസ്ത്ര നഗറിൽ തുടക്കമായി. ഇനി 8 നാൾ ഇവിടെ നിന്നും മുഴങ്ങുന്നത് ആധ്യാത്മികതയുടെ സാംസ്കാരിക പൈതൃകങ്ങളുടെയൊക്കെ വജസ്സുകളാണ്. രാവിലെ 10:30 ശാസ്താംകോവിൽ ക്ഷേത്രത്തിൽ നിന്നും കൊളുത്തിയ ഭദ്രദീപം വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ശ്രീ ധർമ്മശാസ്ത്ര നഗറിലെത്തി. ഭക്തി നിർഭരമായാണ് ഭദ്രദീപം നഗറിലെത്തിച്ചത്. തുടർന്ന് നഗറിലെ കടാവിളക്കിലേക്ക് ഭദ്രദീപം പകർന്നു. അറുപത്തിയൊൻപതാമത് ഹിന്ദുമത മഹാസമ്മേളനത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് 10:30 പരിഷത്ത് പ്രസിഡന്റ് പി എൻ നീലകണ്ഠൻ നമ്പൂതിരി പതാക ഉയർത്തി. തുടർന്ന് മതപാഠശാല ബാലഗോകുലം വിദ്യാർത്ഥികളുടെ മത്സരങ്ങൾ നടന്നു. ഉച്ചയ്ക്ക് 2:30 ആർട്ട് ഓഫ് ലിവിംഗ് റാന്നിയുണ്ടിലെ പുഷ്പമാർക്കടക്കലിന്റെ സത്സംഗവും നടന്നു. സിറ്റി ന്യൂസ് റാന്നി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പശ്ചാത്തല സൌകര്യം വർദ്ധിപ്പിക്കുന്നതിനുള്ള പദ്ധതികൾ തയ്യാറാക്കുന്നതിനായുള്ള അർബൻ 2020 എന്ന പദ്ധതിയുടെ ഭാഗമായി തദ്ദേശ സ്വയംഭരണ വകുപ്പ്, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, സമൂഹത്തിലെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ എന്നിവരുടെ യോഗം 21-ാം തീയതി രാവിലെ 10 മണിക്ക് പത്തനംതിട്ട ടൗൺ ഹാളിൽ ചേരും. Try and Suites, the light facing 48 super deluxe fully furnished apartments with world class amenities. Located at Mosserin location in Arur at Kochi facing Vembanad Lake. Call 9349892210 9349383837. Vardhakal thudarunnu. റാന്നി ഈട്ടിപ്പാറയിലെ വൃദ്ധ ദമ്പതിപനം പ്രതികളെ വീണ്ടും പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി. പ്രതികൾ താമസിച്ചിരുന്ന ലോഡ്ജുകൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പ്രതികളെയും കൂട്ടി അന്വേഷണ സംഘം തെളിവെടുത്തു. റാന്നി ഈട്ടിയപ്പാറ ചുഴുകുന്നിൽ ജോർജ് ജോൺ, കുഞ്ഞുഞ്ഞമ്മ എന്നിവരെ കൊലപ്പെടുത്തിയ കേസിൽ റിമാൻഡിലായിരുന്ന പ്രതികളെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങി അന്വേഷണ സംഘം തെളിവെടുപ്പ് നടത്തി. യു പി സ്വദേശികളായ ഫക്രുദ്ദീൻ, ഇലിയാസ് അലി, സമീർ എന്നിവരെയാണ് വീണ്ടും അന്വേഷണ സംഘം കൂടുതൽ ചോദ്യം ചെയ്യലിനും തെളിവെടുപ്പിനുമായി കസ്റ്റഡിയിൽ വാങ്ങിയത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് പ്രതികളെയും കൊണ്ട് പോലീസ് തെളിവെടുപ്പ് നടത്തിയിരുന്നു. പരസ്പര വിരുദ്ധമായി പ്രതികൾ സംസാരിക്കുന്നത് അന്വേഷണ സംഘത്തെ ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട്. കൊലയ്ക്ക് ഉപയോഗിച്ചു എന്ന് കരുതുന്ന ആയുധങ്ങൾ കൊല നടന്ന വീടിന്റെ സമീപത്തുള്ള എൽ പി സ്കൂളിന്റെ ഗേറ്റിന് സമീപത്ത് സ്ലാബുകളുടെ അടിയിൽ നിന്നും ലഭിച്ചു. ഇന്ന് രാവിലെ പ്രതികളിൽ ഒരാളായി സമീറിനെയും കൊണ്ട് അന്വേഷണ സംഘം ഇയാൾ താമസിച്ചിരുന്ന ലോഡ്ജിലെത്തി. കൊല നടന്ന ദിവസം ഇയാൾ ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ മുറിയിൽ നിന്നും അന്വേഷണ സംഘം കണ്ടെത്തി. ഇത് ഫോറൻസിക് പരിശോധനയ്ക്കായി അയക്കും. ഇതിന്റെ ഫലം കൂടി പുറത്തു വരണം. ഇലിയാസ് അലിയെ നുണപരിശോധനയ്ക്ക് വിധേയനാക്കിയതിന്റെ റിപ്പോർട്ടും കൂടി ലഭിക്കുവാനുണ്ട്. ഇതൊക്കെ ലഭിച്ചെങ്കിൽ മാത്രമേ തുടരന്വേഷണം സുഗമമാകൂ. അന്വേഷണ സംഘത്തലവൻ തിരുവല്ല DYSP തമ്പി എസ് ദുർഗാദത്തിനാണ് അന്വേഷണ ചുമതല. സിറ്റി ന്യൂസ് റാന്നി. നിര്യാതനായി റാന്നി മണ്ണാറത്തറ വാഴയിൽ പരേതനായ വി ജെ വർഗീസിന്റെ ഭാര്യ ഗ്രേസി വർഗീസ് നിര്യാതയായി. 65 വയസ്സായിരുന്നു. സംസ്കാരം പിന്നീട് നടക്കും. ബിൻസി, ബിന്ദി, ബീന എന്നിവർ മക്കളും മോനച്ചൻ, കൊച്ചുമോൻ, ബിബി എന്നിവർ മരുമക്കളുമാണ്. സുവിശേഷ പ്രാസംഗികൻ പാസ്റ്റർ ജെ സി പാറക്കടവ് നിര്യാതനായി. 55 വയസ്സായിരുന്നു. റാന്നി ഇടമൺ ഐക്യ പെന്തക്കോസ്ത് കൺവെൻഷനിൽ പ്രസംഗിക്കുകയായിരുന്നു അന്ത്യം. ഭൗതിക ശരീരം 16-ാം തീയതി രാവിലെ 8 മണിക്ക് പൊന്തൻപുഴ കവലയ്ക്ക് സമീപം പൊതുദർശനത്തിന് വയ്ക്കുന്നതും 17-ാം തീയതി തിരുവനന്തപുരം തോന്നിക്കലിൽ സംസ്കരിക്കുന്നതുമാണ്. പരേതൻ ജീവകാരുണ്യ പത്രത്തിന്റെ ചീഫ് എഡിറ്ററായിരുന്നു. റാന്നി മക്കപ്പുഴ കൊളഞ്ഞിക്കൊമ്പിൽ കെ സി ജോൺ കൊച്ചുണ്ണുണ്ണി നിര്യാതനായി. 83 വയസ്സായിരുന്നു. സംസ്കാരം 17-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ ഭവനത്തിലെ ശുശ്രൂഷകൾക്ക് ശേഷം 11 മണിക്ക് മന്ദമരതി ബഥേൽ മർത്തമ്മ പള്ളിയിൽ നടക്കും. ജേക്കബ്, സ്റ്റാൻലി, സാമുവൽ എന്നിവർ മക്കളും ജോളി, വിനീത എന്നിവർ മരുമക്കളുമാണ്. റാന്നി മുക്കാലുമൺ മധുരങ്കോട്ട് പരേതനായ പാപ്പച്ചന്റെ ഭാര്യ ചിന്നമ്മ നിര്യാതയായി. 84 വയസ്സായിരുന്നു. ഭൗതിക ശരീരം 17-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 8 മണിക്ക് ഒഴുവൻപാറയിലുള്ള ഭവനത്തിൽ കൊണ്ടുവരുന്നതും ഉച്ചയ്ക്ക് 12 മണിക്ക് ആരംഭിക്കുന്ന ശുശ്രൂഷകൾക്ക് ശേഷം 1 മണിക്ക് നുച്ചുപോയിക ദൈവസഭയുടെ വെള്ളക്കല്ലുങ്കൽ സെമിത്തേരിയിൽ നടക്കുന്നതുമായിരിക്കും. ലിസമ്മ, ജെയിംസുകുട്ടി, ജെൻസി, പരേതനായ നെൽസൺ, ജോൺസൺ എന്നിവർ മക്കളും ഏലിയാസ് കുറ്റിയിൽ, വത്സമ്മ, സെലിൻ, ആശ പരേതനായ മാത്തുക്കുട്ടി കുറ്റിയിൽ എന്നിവർ മരുമക്കളുമാണ്. ഒരിക്കൽ കൂടി പ്രധാന വാർത്തകളിലേക്ക്. കാർഷിക മേഖലയ്ക്കും പ്രാദേശിക വികസനത്തിനും കേന്ദ്ര ബഡ്ജറ്റിൽ കൂടുതൽ തുക അനുവദിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ധനമന്ത്രി KM മാണി.
മന്ത്രി കെ എം മാണിക്ക് ഡോക്ടർ ജോസഫ് മാർത്തോമാ മെത്രാപ്പൊലീത്തയുടെ പിന്തുണ. ആരോപണങ്ങൾ കാര്യമാക്കേണ്ടതില്ലെന്നും ആരോപണങ്ങൾ ഉന്നയിച്ചവർ വ്യക്തമായ തെളിവുകൾ നൽകാതെ നെട്ടോട്ടമോടുകയാണെന്നും മെത്രാപ്പൊലീത്ത. ചരിത്ര പ്രസിദ്ധമായ മാരാമൺ കൺവെൻഷന് സമാപനമായി. റാന്നി ഹിന്ദുമത പരിഷത്തിന് തുടക്കമായി. ശിവഗണായ ബലായ സ്വാമികൾ ഉദ്ഘാടനം ചെയ്തു. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.